ഹായ് അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാദ് പാലക്കാട്. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും അതിമനോഹരമായൊരു വീടിൻ്റെ മുന്നിലാണ്. നമ്മൾ വീടെന്ന് പറഞ്ഞാൽ പോരാട്ടോ, ഒരു കൊട്ടാരത്തിന് മുന്നിലാന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്ക് ഒരുപാട് കാണാനുണ്ട്. അതിനുമുമ്പ് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നടത്തറയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ ഒരു പൂച്ചട്ടി എന്നുള്ളൊരു ബസ് സ്റ്റോപ്പുണ്ട്. അതിന് വളരെ അടുത്താണ് നമ്മുടെ ഭാരതീയ വിദ്യാകേതൻ സ്കൂളൊക്കെ ഇല്ലേ, അതിൻ്റെ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ അതിൻ്റെ വളരെ അടുത്താണ് നമ്മൾ ഈ ഒരു വീട് നിൽക്കുന്നത്. എന്തായാലും നമ്മൾ അതിൻ്റെ റോഡ് സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം. തൃശ്ശൂരിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ നിന്നും ഒരു 7 കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. 7 കിലോമീറ്റർ ദൂരം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നടത്തറ ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളൊക്കെ ഭാരതീയ വിദ്യാഭവൻ സ്കൂളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വന്നു വളരെ ഒരു 300 മീറ്റർ മാത്രമേ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൂ. നല്ല റോഡ് തന്നെയാണ്. നല്ല റോഡെന്ന് വെച്ചാൽ എല്ലാ വാഹനങ്ങളും വരുന്ന വീതിയുള്ള റോഡ് തന്നെയാണ്. ആ റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും പരിസരമാണ് നമുക്കിന്ന് കാണിക്കാനുള്ളത്. വിശാലമായ വീടെന്ന് വെച്ചാൽ വലിയൊരു വീട് തന്നെയാണ്. അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ആ വീടിൻ്റെ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഈ ഒരു ഗേറ്റിലൂടെ 2 ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് നമ്മൾ വാഹനങ്ങളൊക്കെ വലിയ വാഹനങ്ങൾ പോകുന്ന ഗേറ്റാണ്. ഒരു ഗേറ്റ് നമുക്ക് ഈ ഭാഗത്തൂടെ ഉണ്ട്. അതായത് നമുക്കിത് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ഒരു ഗേറ്റൂടെ കാണാൻ പറ്റും. സാധാരണ വീട്ടിലേക്കുള്ള കറക്റ്റായിട്ടുള്ളൊരു ഫ്രണ്ടേജ് ഈ ഭാഗത്താണ്. ഇവിടെയാണ് നമ്മുടെ ചെറിയ ഗേറ്റ് ഉള്ളത്. എന്തായാലും നമുക്ക് ഇന്ന് ആ വീടിൻ്റെ അകമൊക്കെ കാണാം. പണി പൂർത്തിയായിട്ടില്ലെങ്കിലും ഏകദേശ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 35 സെൻറ്റ് സ്ഥലത്തിലാണുള്ളത്. 35 സെൻറ്റ് സ്ഥലം നല്ല പോലെ കോമ്പൗണ്ട് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. വലിയ മതിൽ, നല്ല ഉയരത്തിലുള്ള മതിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു മാവ് കാണാം കേട്ടോ. വലിയൊരു മാവാണ്. പടർന്ന് പന്തലിച്ച് നിൽക്കണ്ടല്ലേ. മാങ്ങകാലാണെങ്കിൽ നമുക്ക് നിറച്ച് മാങ്ങ കാണാമായിരുന്നു. നിലം മുട്ടയാണ് അതിൻ്റെ കൊമ്പുകളൊക്കെ നിൽക്കുന്നത്. അതേപോലെ തന്നെ മറ്റു മരങ്ങളൊക്കെ ധാരാളമുണ്ട്. ഒന്നിൽ കൂടുതൽ മാവുകളുണ്ട്. നമുക്ക് ഈ ഭാഗത്തൊക്കെ മാവിൻ തൈകൾ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ ഒരു പറമ്പിൻ്റെ പുറകിലേക്കൊക്കെ പോകുന്നതിന് പകരം ഈ ഒരു വീടിൻ്റെ മുകളിൽ കയറി അതിൻ്റെ ബാൽക്കണി കയറിയാൽ തന്നെ നമുക്കിതിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു കാർ പോർച്ചിന് ഇതിൻ്റെ മുന്നിൽ കാണാം. എന്തായാലും വീടിൻ്റെ നിലം പണി ബാക്കിയുണ്ട്. അതായത് ഫ്ലോർ വർക്കൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. മാർബിളോ ഗ്രാനൈറ്റോ അതൊക്കെ അവിടെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഇടാൻ പറ്റും. നല്ല വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ്, നല്ല നീളത്തിലല്ലേ. എന്തായാലും നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറാം. വലിയൊരു ഹാളാണ് കേട്ടോ. ഇവിടെ ശരിക്കും സൗണ്ടൊക്കെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. നമ്മളൊരു വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹാളെന്ന് വെച്ചാൽ നല്ല ഉയരത്തിലാണല്ലേ. സത്യത്തിൽ ഇതിൻ്റെ മുഴുവൻ വർക്കും കഴിഞ്ഞിരുന്നെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ എറണാകുളത്തൊക്കെയുള്ള ഫിലിം സ്റ്റാറുകൾക്കൊക്കെ വന്ന് താമസിക്കുക അത്രയും വലിയൊരു വീടാണ്. ഇവിടെ ഒരു ഓഫീസ് റൂമായിട്ടാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അതിൻ്റെ വർക്ക് ഫ്ലോർ വർക്ക് ഒഴികെ ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ വയറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് പ്ലംബിംഗ് വർക്കും ബാക്കി ഒരു ടൈൽ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്ക് ഈ ഭാഗത്തൊരു ബെഡ്റൂം കാണാം. നല്ല വലുപ്പമുള്ള വിശാലമായൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഈ ഒരു റൂമിനകത്ത് നിന്ന് നമുക്ക് ഇപ്പുറത്തേക്കൊരു ഡ്രസ്സിങ് റൂമും ഒരു ബാത്റൂമും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നിലവിൽ കറണ്ടൊന്നും കണക്ഷൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ വയറിംഗ് ഒക്കെ ചെയ്തു. ബൾബുകൾ മറ്റുള്ളതൊന്നും ഇടാത്തതുകൊണ്ടാണ് വെളിച്ചത്തിൻ്റെ ഒരു കമ്മി. എന്തായാലും നമുക്ക് താഴെ 3 ബെഡ്റൂമാണുള്ളത്. ഇത് കൂടാതെ ഒരു 2 ബെഡ്റൂം കൂടെ ഉണ്ട്. നമുക്ക് ഈ ഒരു ഹാള് കഴിഞ്ഞാൽ വിശാലമായൊരു ഡൈനിങ് ഹാൾ കാണാം. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്കൊരു ബെഡ്റൂം ആ ഭാഗത്തുണ്ട്. ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാട്ടോ. അത്ര വലിയ റൂമാണിത്. പക്ഷേ ഇതിൻ്റെ വർക്കുകൾ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ ബാലൻസായ ഫുഡൊക്കെ ഇവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്, സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇതിലൊരു ഡ്രസ്സിങ് റൂം എന്ന് പറഞ്ഞാൽ നല്ല വലുതാണ് കേട്ടോ. നമുക്ക് സാധാരണ രീതിയിൽ നമ്മളൊരു റൂമിൻ്റെ വലുപ്പം ഉണ്ടാവും അല്ലേ, എത്രയും വലുപ്പമുണ്ട് ഡ്രസ്സിങ് റൂം. അതേപോലെ തന്നെ ഇതിലേക്കുള്ളൊരു ബാത്റൂം ഫെസിലിറ്റി, ബാത്റൂമിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും നല്ല വിശാലമായ സ്പേസ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇനിയൊരു റൂം കൂടെ ഇവിടെ കാണാൻ കേട്ടോ. ഇത് സത്യത്തിൽ ഇതിലുള്ള വുഡ് വർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ നല്ല അടിപൊളി തേക്കിൻ മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ അറിയാലോ അല്ലേ, നല്ല തേക്കിൻ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കറണ്ടിൻ്റെ ഇലക്ട്രിക് സെക്ഷനൊക്കെ ഇവിടെ കാണാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് കിച്ചണിലേക്കൊന്ന് പോവാം. കിച്ചണിലേക്ക് പോകുന്ന വെച്ചാൽ വിശാലമായ കിച്ചണാണ്. അതിൻ്റെ വർക്കുകൾ തീർന്നില്ല. വർക്ക് തീർന്നിട്ട് ഒന്ന് വന്ന് ഷൂട്ട് ചെയ്യണം. ഇവിടെ അത്ര ഭംഗിയായിരിക്കും കാണാൻ. ഈ ഒരു കിച്ചണോട് ചേർന്ന് ഒരു സ്റ്റോർ റൂം ഇവിടെ കാണാം.
ആ സ്റ്റോർ റൂം നമ്മൾക്ക് ആ ഒരു വെളിച്ചത്തിൻ്റെ കമ്മി നല്ല ഉണ്ട്. കാരണം വയറിങ് വർക്കുകൾ കഴിയാത്തതുകൊണ്ടാണ് കറണ്ടിൻ്റെ. പിന്നെ ഇവിടെ നമുക്കിതാ ഒരു വർക്ക് ഏരിയ എന്നൊക്കെ ഉള്ള പോലെ നല്ല വിശാലമായ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല ഇത്രയും ഒരു സ്റ്റോറേജ് സ്പേസ്, അതേപോലെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു സ്പേസാണ് അവിടെ ഉള്ളത്. ഇത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു സെക്ഷൻ കൂടി ഇവിടെ കാണാം. ഇവിടെ ഒരു ബാത്റൂമാണ് ഈ ഭാഗത്തുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു റൂം സ്പേസ്, ഒരു ചെറിയ സ്റ്റോറായിട്ടോ അല്ലെങ്കിൽ കിച്ചണിലെ സ്റ്റോറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും നമുക്ക് ഇനിയും കുറേ നടക്കണം. എന്തായാലും നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി സ്റ്റെയർ വഴി മുകളിലേക്ക് പോവാം. മുകളിലേക്ക് സൂക്ഷിച്ച് നടക്കണം, വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ സൈഡിലൊക്കെ പിന്നെ നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീഴാം. മുകളിൽ എത്തുന്നതോടുകൂടി ഒരു വലിയൊരു ഹോളാണ്. ഈ ഹോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സൺലൈറ്റൊക്കെ ഡയറക്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ളൊരു വിൻഡോ ഒക്കെ അവിടെ ഉണ്ട്. മുകളിൽ തന്നെ ഉണ്ട്, റൂഫിൽ തന്നെ ഉണ്ട്. അത് കൂടാതെ നമുക്കിവിടെ ഒരു വലിയൊരു ബെഡ്റൂം ഈ ഭാഗത്ത് റൈറ്റ് ഭാഗത്തിൽ വന്നാൽ വലിയൊരു ബെഡ്റൂം തന്നെ ഇവിടെ കാണാൻ പറ്റും അല്ലേ. 2 റൂമിൻ്റെ വലിപ്പമുണ്ട് ഓരോ റൂമുകളും. അതേപോലെ ഇതിൻ്റെ ഒരു ഡ്രസ്സിങ് റൂം ഈ ഭാഗത്തുണ്ട്, ഈ റൂമിനോട് ചേർന്ന്. അതേപോലെ തന്നെ വലിയൊരു ബാത്റൂം. നോക്കേ, നമുക്ക് ഓടിക്കളിക്കാം, ഒരു കുളമൊക്കെ കുത്താം അല്ലേ, സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കാം. അത്രയും വലുപ്പമുണ്ട്. വെളിച്ചത്തിൻ്റെ കമ്മി കൊണ്ട് കാണാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഈ ഡ്രസ്സിങ് റൂം കഴിഞ്ഞ് നേരെ ഒരു ബാൽക്കണി പുറകിലേക്ക് ഉണ്ട്. നമുക്കിവിടെ നിന്നാൽ തന്നെ അത്യാവശ്യം ഈ ഒരു പറമ്പിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും അല്ലേ. നല്ല പച്ചപ്പാറുന്ന പ്രദേശമാണല്ലേ. ഇവിടെ വന്നതാ വലിയൊരു മാവ് നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ അതിനേക്കാട്ടിൽ വലിയൊരു മാവ് ഈ ഭാഗത്ത് കാണാൻ പറ്റും. പിന്നെ ആ ഒരു മാവിൻ്റെ വലിപ്പം കണ്ടോ, അതിൻ്റെ തടിയൊക്കെ ഉണ്ടല്ലേ, നല്ല പടർന്ന് പന്തലിച്ച് മാങ്ങക്കാലത്തൊക്കെ ഒന്ന് നിറയെ മാങ്ങ ഉണ്ടാവും. അതേപോലെ പുറകിൽ തെങ്ങുകൾ കാണാം. ഒരു 5-6 തെങ്ങ് നമുക്ക് ഈ പറമ്പിൽ കാണാൻ പറ്റും. അതേപോലെ ഒരു ഇരുമ്പാമ്പലുടെ മരമുണ്ട്, മുരിങ്ങയുടെ വലിയൊരു മരമുണ്ട്. അതിനോട് ചേർന്ന് വലിയൊരു കിണർ നമുക്ക് കാണാം കേട്ടോ. വറ്റാത്ത കിണറാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എപ്പോഴും നമുക്ക് വെള്ളം കിട്ടുന്ന വറ്റാത്ത കിണറാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇനിയൊരു ബെഡ്റൂം കൂടെ ഉണ്ടല്ലോ അല്ലേ. മുകളിൽ 2 ബെഡ്റൂമുണ്ട്. അതായത് നമുക്കൊരു ബാൽക്കണി പോലെ, അതായത് ഒരു എന്താ പറയുക, നമ്മൾ ആ ഹാളിൻ്റെ വലുപ്പമൊക്കെ കാണണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ശരിക്കും കാണാൻ പറ്റും. അത്രയും വലുപ്പത്തിനാണ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഭാഗത്ത് നമുക്ക് അവിടെയും ഒരു ബാൽക്കണി ഉണ്ട്, പക്ഷേ അവിടെ ലോക്കാണ്, കീ എടുത്തിട്ടില്ല, അതുകൊണ്ട് അത് കാണിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഈ വർക്കുകൾ, ഈ വിൻഡോ ഒക്കെ കണ്ടില്ലേ അല്ലേ. ഈ ഒരു വിൻഡോ ഒക്കെ നമ്മൾ കണ്ടു കാണും. നമുക്ക് എന്താ പറയുക, ഒരു ലക്ഷറി ഹോമാണ്, ശരിക്കും ലക്ഷറി ഹോമാണ്. നമുക്കത് ശരിക്കും ഇതിന് മുഴുവൻ വർക്ക് ചെയ്താൽ തന്നെയാണ് അത് കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഒരു ബെഡ്റൂം കൂടെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് അടുത്തൊരു ബെഡ്റൂം കൂടി ഉള്ളത്. അതും ഇതേപോലെ ഒരു പ്ലസ് ഡ്രസ്സിങ് റൂമുണ്ട്. ആ ഡ്രസ്സിങ് റൂമിനോട് ചേർന്ന് വലിയൊരു ബാത്റൂം ഫെസിലിറ്റി കൂടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മുകളിലത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് എന്താ പറയുക, ഇനിയൊരു ബാൽക്കണി കൂടെ നമ്മൾ പുറത്ത് പോയി കാണിക്കണം എന്ന് പറഞ്ഞില്ലേ അല്ലേ. അതിലേക്കുള്ള വഴി ഇതേനെ. അപ്പോൾ അങ്ങനെ നടന്ന് കൺഫ്യൂഷനാകണേ. പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് എപ്പോഴാണെന്നാവേ നമ്മളൊന്ന് വന്ന് കാണാം. എന്തായാലും ഇതാ നമുക്കിങ്ങനെ പുറത്തേക്ക് വന്നാൽ, ഈ പുറത്തേക്ക് വരാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഈ പരിസരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പുറത്തിറങ്ങിയപ്പോൾ ആ സൗണ്ടിൻ്റെ മാറ്റം വന്നില്ല അല്ലേ. വീടിനുള്ളിൽ മുഴങ്ങി കേൾക്കുമായിരുന്നു. നമ്മളിതാ താഴെ നിന്ന് നേരത്തെ അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഈ പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഇതിൻ്റെ കുറച്ചുകൂടെ മേലെ പോയാൽ നമുക്കൊരു ഇനി ഈ പരിസരമൊക്കെ ഒന്ന് കാണാൻ പറ്റും. നല്ല പോലെ ഒരു ലക്ഷറി ഹോമൊക്കെ ചെയ്യണമെന്നുള്ള ആളുകൾക്ക് കൂടുതൽ അധ്വാനമില്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയൊരു വീടൊക്കെ പണിയെടുപ്പിക്കണമെങ്കിൽ കുറേ സമയം വേണ്ട അല്ലേ. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഏകദേശ വർക്കൊക്കെ തീർന്നാണ്. നമുക്കിവിടെ നോക്കിയാൽ ഈ റോഡ് ഇങ്ങനെ പോയാൽ അവിടെ പാടത്തേക്കൊക്കെ പോട്ടെ. നമ്മുടെ കുതിരാനല്ലേ, നമ്മൾ അവിടെ നിന്ന് വന്നതല്ലേ. പാലക്കാട്ട് നിന്ന് വരുമ്പോൾ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ കുതിരാനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആ മലയൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ചോട്ടിൽ നേരെ നമുക്ക് പാടശേഖരങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ തൃശ്ശൂർ ടൗണാണെന്ന് തോന്നുന്നില്ല. നമുക്കിതാ ഒരു ഗ്രാമാന്തരീക്ഷണം അവിടെ കാണുന്നത്. പാടങ്ങളൊക്കെ കണ്ടില്ലേ, ഈ റോഡ് നേരെ പോകുന്ന പാടങ്ങളാണ്. ധാരാളം വീടുകളുണ്ട്. ഈ പരിസരത്ത് മുഴുവൻ വീടുകളാണ്. അപ്പോൾ ആ തൃശ്ശൂർ ടൗണിൽ നിന്നുള്ള യാതൊരുവിധ ബഹളങ്ങളോ അതേപോലെ തന്നെ പിന്നെ പൊല്യൂഷനോ ഒന്നുമില്ല അല്ലേ. പക്ഷേ ടൗണിലേക്കാണെങ്കിലോ വളരെ അടുത്താണ്, ഒരു 7 കിലോമീറ്റർ മാത്രം വന്നാൽ മതി. അപ്പോൾ ഈ ഒരു ഗ്രാമാന്തരീക്ഷം, വലിയൊരു കുളം കണ്ടിട്ട് അവിടെ വെറുതെ ഇത് വറ്റാത്ത കിണറെന്ന് പറഞ്ഞു കണ്ടോ. നമ്മളീ ഒരു 35 സെൻറ്റ് കഴിഞ്ഞ് വലിയ മതിൽ കാണാം. ആ മതിലപ്പുറത്ത് കണ്ടില്ലേ ഒരു കുളം കാണുന്നത്.
നല്ല വെള്ളമുള്ള എപ്പോഴും വെള്ളമുള്ളൊരു കുളം ഉണ്ടോ, പഞ്ചായത്ത് കുളമാണ് അത് കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും ആ ഒരു കുളം ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ എപ്പോഴും കിണറിൽ നല്ല ജലലഭ്യത, വെള്ളത്തിനൊന്നും ഒരു കമ്മിയില്ലാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ നടന്നു, വീടൊക്കെ കറങ്ങി കണ്ടു. ഇനി വില കൂടിയേ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും വില കൂടി പറയാം അല്ലേ. നമ്മളീ ഒരു മനോഹരമായ ശരിക്കും കൊട്ടാര തുല്യമായ വീട് തന്നെയാണ് അല്ലേ. ഇതിൻ്റെ ആ മൊത്തം ഇൻറ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും കാണാൻ. അല്ലാതെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ തന്നെ ആലുവ ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത് പറഞ്ഞ കാര്യം നോൺ ഫ്ലഡ് ഏരിയയാണ്. അതായത് എറണാകുളം ജില്ലയെ സംബന്ധിച്ച് എറണാകുളത്തൊക്കെ താമസിക്കുന്ന ആളുകൾ, ടൗണിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ചില സമയത്ത് ഭയങ്കര പേടിയല്ലേ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഡാമൊക്കെ തുറന്നു വിട്ടാലോ, നിറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഡാം പൊട്ടിയാലോ എന്നൊക്കെ വളരെ വളരെ ഭയപ്പാടിലുണ്ട് പല ആളുകളും. ചില ആൾക്കാർക്ക് പേടിയൊന്നുണ്ടാവില്ല, പക്ഷേ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് പേടിയുണ്ടാകും. കാരണം ഉറങ്ങുന്ന സമയത്തേക്ക് ചിലപ്പോൾ വെള്ളം വരിക. പല അനുഭവങ്ങളും നേരത്തെ 2 പ്രളയത്തിൽ ആളുകൾക്ക് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രളയത്തിലും വെള്ളം കയറാൻ സാധ്യതയില്ലാത്തൊരു ഏരിയ തന്നെയാണ് നമുക്ക് ഈ ഒരു പൂച്ചട്ടി എന്നുള്ള ഒരു സ്ഥലത്തുള്ള ഈ തൃശ്ശൂരിൻ്റെ 7 കിലോമീറ്റർ അടുത്തുള്ള ഈ ഒരു പ്രദേശത്തുള്ളത്. കഴിഞ്ഞ 2 ഫ്ലഡിനും നമുക്ക് ഈ വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഇതിന് മുറ്റത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അപ്പോൾ അതാണ് എടുത്ത് പറയാനുള്ളത്. കാരണം ധാരാളം ആളുകൾ എറണാകുളത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ധാരാളം ആളുകൾ കാശൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് വീട് വാങ്ങണം. അത് സിറ്റിയിൽ നിന്ന് അധികം പുറത്ത് പോകാനും പറ്റില്ല. എറണാകുളം കഴിഞ്ഞാൽ തൊട്ടടുത്താണല്ലോ നമുക്ക് തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂരൊക്കെ വീട് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അവർക്കൊക്കെ വാങ്ങിക്കാവുന്ന ഒരു മോഹവില തന്നെയാണ് ഇതിൻ്റെ വില. അതായത് ടോട്ടൽ 3.5 CR ആണ് ചോദിക്കുന്നത്. ഓക്കെ, 3.5 കോടി രൂപയ്ക്ക് ഈ ഒരു വീടും 35 സെൻറ്റ് സ്ഥലവും വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള ടൈൽ വർക്കും പിന്നെ നമ്മുടെ ഗ്രാനൈറ്റ് വർക്കും ഫ്ലോറിൻ്റെ വർക്കും മാത്രമേ ഉള്ളൂ അല്ലേ. പിന്നെ കുറച്ച് പ്ലംബിംഗ് വർക്കുകൾ ബാക്കിയുണ്ടാവും. പിന്നെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത കിഡിലം വീടായി അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 0491296114. നമ്പർ ഒന്നുകൂടെ പറയാം, 0491296114. ഇതാണ് നമ്മുടെ ഓഫീസിലെ നമ്പർ. നിങ്ങൾക്ക് അതല്ലാതെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ട നമ്പർ 9995461114. നമ്പർ ഒന്നുകൂടെ പറയാം, 9995461114. ഇതാണ് നമ്പർ. നിങ്ങൾ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.